ആകാശവാണി. നമസ്കാരം. വാർത്തകൾ വായിക്കുന്നത് ലക്ഷ്മി ശ്രീ വിജയ. പ്രധാന വാർത്തകൾ. ലഡാക്കിലെ സംഘർഷം ലഘൂകരിക്കാൻ ചേർന്ന ഇന്ത്യ ചൈന സൈനിക ഉദ്യോഗസ്ഥരുടെ ചർച്ച 11 മണിക്കൂറിലധികം നീണ്ടു. രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് റഷ്യയിൽ. നയതന്ത്ര പ്രതിരോധ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കാൻ ചർച്ച. രാജ്യത്ത് കോവിഡ് സ്ഥിരീകരിച്ചവരുടെ എണ്ണം 4.25 ലക്ഷം. തമിഴ്നാട്ടിൽ രോഗബാധിതരുടെ എണ്ണം 62,000 കവിഞ്ഞു. കേരളത്തിൽ കോവിഡ് ബാധിച്ച് ചികിത്സയിലുള്ളത് 1540 പേർ. തിരുവനന്തപുരത്ത് നിയന്ത്രണങ്ങൾ ശക്തമാക്കും. ലോകത്ത് കോവിഡ് സ്ഥിരീകരിച്ചവരുടെ എണ്ണം 91 ലക്ഷം. ഡെക്സാമെത്തസോണിന്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കണമെന്ന് ലോകാരോഗ്യ സംഘടന. ഇത്തവണത്തെ ഹജ്ജ് തീർത്ഥാടനം സൌദിയിലുള്ളവർക്ക് മാത്രം. വാർത്തകൾ വിശദമായി. ലഡാക്ക് അതിർത്തിയിലെ സംഘർഷം ലഘൂകരിക്കാൻ ഇന്ത്യ ചൈന സൈനികോദ്യോഗസ്ഥർ തമ്മിൽ നടന്ന ചർച്ച 11 മണിക്കൂറിലധികം നീണ്ടു. മുതിർന്ന സൈനികോദ്യോഗസ്ഥൻ ലഫ്റ്റനന്റ് ജനറൽ ഹരീന്ദ്ര സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സംഘവും ചൈനയിലെ ഉന്നത സൈനികോദ്യോഗസ്ഥരും തമ്മിലാണ് ചർച്ച നടന്നത്. ഇന്നലെ രാവിലെ 11:30 ആരംഭിച്ച ചർച്ച രാത്രി 10:30 വരെ നീണ്ടു. ഇന്ത്യ ചൈന അതിർത്തിയിലെ മോൾദോ ചുഷ്ലിൽ വച്ചാണ് ചർച്ച നടന്നത്. രണ്ട് കോർപ്സ് കമാൻഡർമാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന രണ്ടാമത് ചർച്ചയാണിത്. നേരത്തെ June 6 നടന്ന ചർച്ചയിൽ അതിർത്തിയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് സൈനികരെ പിൻവലിക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായിരുന്നു. 3 ദിവസത്തെ സന്ദർശനത്തിനായി രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് ഇന്നലെ റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലെത്തി. റഷ്യൻ മേജർ ജനറൽ കോസ്നെകോ വാസ്ലി അലക്സാൻഡ്രോവിച്ചും റഷ്യയിലെ ഇന്ത്യൻ അംബാസിഡർ വെങ്കടേഷ് വർമ്മയും ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. പ്രതിരോധ രംഗത്തെയും നയതന്ത്ര മേഖലയിലെയും ഇന്ത്യ റഷ്യ പങ്കാളിത്തം കൂടുതൽ ദൃഢമാക്കുന്നതിന് അദ്ദേഹം ചർച്ചകളിൽ ഏർപ്പെടും. 2nd ലോകമഹായുദ്ധ വിജയത്തിന്റെ 75th വാർഷിക പരേഡിലും ശ്രീ രാജ്നാഥ് സിംഗ് പങ്കെടുക്കും. ഇന്ത്യ ചൈന അതിർത്തി സംഘർഷഭരിതമായ സാഹചര്യത്തിൽ രാജ്യരക്ഷാമന്ത്രിയുടെ റഷ്യൻ സന്ദർശനം അതീവ പ്രാധാന്യമുള്ളതാണ്. ജമ്മുകാശ്മീരിലെ പുൽവാമ ജില്ലയിൽ CRPF ക്യാമ്പിന് നേരെ തീവ്രവാദികൾ ഗ്രനേഡ് എറിഞ്ഞു. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ടില്ല. ക്യാമ്പിന് സമീപത്ത് വെച്ച് ഗ്രനേഡ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് CRPF അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതിനിടെ നൌഷേര സെക്ടറിൽ പാക് സേന വെടിനിർത്തൽ കരാർ ലംഘിച്ചു. മോർട്ടാർ ആക്രമണം നടത്തിയ പാക് സേനയ്ക്കെതിരെ ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ചു. രാജ്യത്ത് കോവിഡ് 19 സ്ഥിരീകരിച്ചവരുടെ എണ്ണം 4,25,282. മരണസംഖ്യ 13,669. 1,74,387 പേർ ഇപ്പോൾ ചികിത്സയിലുണ്ട്. 2,37,195 പേർ രോഗമുക്തരായി. കോവിഡ് രൂക്ഷമായ മഹാരാഷ്ട്രയിൽ രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം 1,32,075. 6,170 പേർ ഇവിടെ മരിച്ചു. ഡൽഹിയിൽ 59,746 പേർക്ക് രോഗം ബാധിക്കുകയും 2,175 പേർ മരിക്കുകയും ചെയ്തു. തമിഴ്നാട്ടിൽ കോവിഡ് രോഗികളുടെ എണ്ണം 62,000 കവിഞ്ഞു. ഇന്നലെ മാത്രം 2,710 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. വിശദാംശങ്ങളുമായി ആകാശവാണി തിരുച്ചിറപ്പള്ളി വാർത്താ വിഭാഗ മേധാവി ഡോക്ടർ കെ പരമേശ്വരൻ. മധുരയിൽ ഇന്ന് അർദ്ധരാത്രി മുതൽ ഒരാഴ്ചക്കാലത്തേക്ക് സമ്പൂർണ്ണ ലോക്ഡൌൺ പ്രഖ്യാപിക്കാൻ തമിഴ്നാട് സംസ്ഥാന ഗവൺമെന്റ് തീരുമാനിച്ചു. സമീപ പ്രദേശങ്ങൾക്കും ഈ മാസം 30th വരെ സമ്പൂർണ്ണ ലോക്ഡൌൺ വ്യവസ്ഥകൾ ബാധകമായിരിക്കും. ഇതോടെ തമിഴ്നാട്ടിൽ സമ്പൂർണ്ണ ലോക്ഡൌൺ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള ജില്ലകളുടെ എണ്ണം 5. ഇതിനിടെ സംസ്ഥാനത്ത് കോവിഡ് 19 രോഗലക്ഷണങ്ങളോടെ ഇപ്പോൾ ആശുപത്രികളിലുള്ളവരുടെ എണ്ണം 27,178 ഉയർന്നു. ഇന്നലെ മാത്രം പുതുതായി ആശുപത്രികളിലെത്തിയത് 2,710 പേർ. ചെന്നൈയിൽ 1,487 പേരും മധുരയിൽ 153 പേരുമാണ് ഇന്നലെ ആശുപത്രികളിൽ പ്രവേശിക്കപ്പെട്ടത്. ഇതുവരെ സുഖം പ്രാപിച്ച് വീടുകളിലേക്ക് മടങ്ങിയത് മൊത്തം 34,112 പേർ. ഇന്നലെ മാത്രം ഡിസ്ചാർജ് ചെയ്യപ്പെട്ടത് 1,358 പേർ. 37 പേർ കൂടി മരിച്ചതോടെ സംസ്ഥാനത്തെ മൊത്തം കോവിഡ് 19 മരണസംഖ്യ 794. കോവിഡ് അനന്തരകാലത്ത് പകർച്ചവ്യാധി സംബന്ധിച്ച പഠനത്തിനും കൈകാര്യം ചെയ്യുന്ന രീതിയിലും മാറ്റമുണ്ടാകുമെന്ന് കേന്ദ്രമന്ത്രി ജിതേന്ദ്രസിംഗ്. മെഡിക്കൽ പാഠ്യപദ്ധതി സാഹചര്യത്തിനനുസരിച്ച് മാറേണ്ടതുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. രാജ്യത്തെ മെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപന പ്രതിനിധികളുമായി നടത്തിയ വീഡിയോ കോൺഫറൻസിംഗിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ 3 ദശാബ്ദക്കാലം മെഡിക്കൽ വിദ്യാഭ്യാസം പകർച്ചയേതര രോഗങ്ങൾക്കാണ് പ്രാധാന്യം നൽകിയിരുന്നത്. എന്നാൽ കോവിഡ് ലോകത്താകമാനം ചികിത്സാ മേഖലയിൽ പുതിയ തിരിച്ചറിവ് നൽകിയിരിക്കുകയാണെന്നും അദ്ദേഹം അറിയിച്ചു.
വന്ദേഭാരത് മിഷന്റെ ഭാഗമായി ഇന്ന് 12 വിമാനങ്ങൾ പ്രവാസികളുമായി കൊച്ചിയിലെത്തും. മലേഷ്യയിൽ നിന്നും ഫിലിപ്പൈൻസിൽ നിന്നുമടക്കം 2160 പ്രവാസികളാണ് ഇന്ന് നാട്ടിലെത്തുക. ഇന്നലെ വിവിധ വിമാനങ്ങളിലായി 1780 പ്രവാസികൾ നാട്ടിലെത്തിയിരുന്നു. ഷാർജ, ഫിലിപ്പൈൻസ്, മസ്കറ്റ്, ദോഹ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് പ്രവാസികൾ എത്തിയത്. സുരക്ഷിതമായ ഡിജിറ്റൽ പേയ്മെന്റ് രീതികളെക്കുറിച്ച് വിവിധ ഭാഷകളിൽ SMS മുഖേനയും പരസ്യങ്ങളിലൂടെയും ഉപയോക്താക്കളെ ബോധവൽക്കരിക്കണമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പേയ്മെന്റ് സംവിധാന സേവനദാതാക്കൾക്ക് നിർദ്ദേശം നൽകി. സുരക്ഷിതമായ ഡിജിറ്റൽ പേയ്മെന്റ് രീതികൾ സംബന്ധിച്ചും പിൻ, OTP, പാസ്വേഡ് തുടങ്ങിയ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് ഒഴിവാക്കുന്നത് സംബന്ധിച്ചും ഇ-ബാത് പരിപാടിയിലൂടെയും പ്രചരണങ്ങളിലൂടെയും ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നതായി റിസർവ് ബാങ്ക് അറിയിച്ചു. കൊറോണ ആശങ്കയല്ല, ജാഗ്രതയാണ് വേണ്ടത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറപ്പെടുവിക്കുന്ന നിർദ്ദേശങ്ങൾ. ജനങ്ങൾ കൂട്ടം കൂടുന്നത് ഒഴിവാക്കുക. പനിയോ ചുമയോ ഉള്ളവർ മറ്റുള്ളവരുമായി ഇടപഴകാതിരിക്കുക. ഇടയ്ക്കിടെ കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ചോ സാനിറ്റൈസർ ഉപയോഗിച്ചോ വൃത്തിയാക്കുക. കൈകൾ കൊണ്ട് ഇടയ്ക്കിടെ മുഖത്ത് സ്പർശിക്കുന്നത് ഒഴിവാക്കുക. പൊതുസ്ഥലങ്ങളിൽ തുപ്പരുത്. നിർബന്ധമായും മാസ്ക് ധരിക്കുക. പനിയോ ചുമയോ ശ്വാസതടസ്സമോ തുടരുന്ന സാഹചര്യത്തിൽ വൈദ്യസഹായം തേടുക. കൊറോണ സംബന്ധിച്ച വിവരങ്ങൾക്ക് ആരോഗ്യ മന്ത്രാലയത്തിന്റെ 1075 ദിശയുടെ 1056 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം. ഇന്നലെ 138 പേർക്ക് കൂടി രോഗബാധ സ്ഥിരീകരിച്ചതോടെ കേരളത്തിൽ കോവിഡ് ബാധിച്ച് ഇപ്പോൾ 1540 പേരാണ് ചികിത്സയിലുള്ളത്. 1747 പേർ ഇതുവരെ രോഗമുക്തരായി. സംസ്ഥാനത്ത് ഇന്നലെ 4 പുതിയ ഹോട്ട്സ്പോട്ടുകൾ കൂടി നിലവിൽ വന്നു. മലപ്പുറം പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയിലെ വാർഡ് 31, ഇടുക്കി കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ 5-8 വാർഡുകൾ, രാജകുമാരിയിലെ 8 വാർഡ്, തൃശൂർ വെള്ളാങ്ങല്ലൂരിലെ 14-15 വാർഡുകൾ എന്നിവയാണ് പുതിയ ഹോട്ട്സ്പോട്ടുകൾ. സമൂഹ വ്യാപനത്തിന്റെ സാധ്യത കണക്കിലെടുത്ത് സുരക്ഷാ മുൻകരുതലുകളുടെ ഭാഗമായി തിരുവനന്തപുരം നഗരസഭാ പരിധിയിൽ നിയന്ത്രണങ്ങൾ കടുപ്പിക്കും. നഗരസഭാ പരിധിയിലെ പാളയം, ചാല, മാർക്കറ്റുകൾ അടക്കമുള്ള പ്രധാന വ്യാപാര കേന്ദ്രങ്ങളിൽ കടകൾ തുറന്ന് പ്രവർത്തിക്കുന്നത് 50% കുറയ്ക്കും. ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്രമേ ഈ കേന്ദ്രങ്ങളിലെ കടകൾക്ക് തുറന്ന് പ്രവർത്തിക്കാൻ കഴിയൂ. ഹോട്ട്സ്പോട്ടുകൾ, കണ്ടെയ്ൻമെന്റ് സോണുകൾ തുടങ്ങിയ നിയന്ത്രണ മേഖലകളിൽ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് പ്രത്യേക ചികിത്സാ കേന്ദ്രം സജ്ജമായി. മെഡിക്കൽ കോളേജ് പ്രവേശന കവാടത്തിന് സമീപം പുതിയ അത്യാഹിത വിഭാഗത്തിലാണ് പ്രത്യേക ചികിത്സാ കേന്ദ്രം അടിയന്തരമായി സജ്ജീകരിച്ചിരിക്കുന്നത്. ലോകത്ത് കോവിഡ് സ്ഥിരീകരിച്ചവരുടെ എണ്ണം 92 ലക്ഷത്തിലേക്ക്. 91,79,919 പേർക്കാണ് ഇതുവരെ രോഗം സ്ഥിരീകരിച്ചത്. 4,73,461 പേർ ഇതുവരെ മരിച്ചു. 49,00,000 പേർ രോഗമുക്തരായി. അമേരിക്കയിൽ മരണസംഖ്യ 122,609 മരണനിരക്കിൽ കുറവ് രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇന്നലെ മാത്രം 31,000 പേർക്ക് രോഗം സ്ഥിരീകരിച്ചതോടെ ആകെ രോഗബാധിതരുടെ എണ്ണം 23.8 ലക്ഷമായി. ബ്രസീലിൽ രോഗബാധിതരുടെ എണ്ണത്തിലും മരണനിരക്കിലും വൻ വർദ്ധനവാണ് ഉണ്ടായത്. കോവിഡ് ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന രോഗികൾക്കുള്ള ജീവൻ രക്ഷാ മരുന്നായ ഡെക്സാമെത്തസോണിന്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കണമെന്ന് ലോകാരോഗ്യ സംഘടനാ തലവൻ ടെഡ്രോസ് അഥനോം ഗബ്രിയേസിസ്. ബ്രിട്ടനിൽ നടന്ന മരുന്നിന്റെ പരീക്ഷണത്തെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവന്നപ്പോൾ തന്നെ മരുന്നിന് ആവശ്യക്കാർ വർദ്ധിച്ചിരുന്നെങ്കിലും ഉൽപ്പാദനത്തിൽ വർദ്ധന ഉണ്ടായിട്ടില്ല. മരുന്നിനെക്കുറിച്ചുള്ള പ്രാഥമിക കണ്ടെത്തൽ മാത്രമാണ് നടന്നിട്ടുള്ളതെങ്കിലും അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന രോഗികളിൽ ജീവൻ രക്ഷിക്കാൻ മരുന്നിന് കഴിയുന്നുണ്ടെന്നത് ആശാവഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കോവിഡ് 19 രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കാൻ കാരണം ജനസംഖ്യ കൂടുതലുള്ള രാജ്യങ്ങളിൽ ഒരേസമയം രോഗം പടർന്നു പിടിക്കുന്നതാണെന്ന് ലോകാരോഗ്യ സംഘടന. ചില രാജ്യങ്ങളിൽ കൂടുതൽ പരിശോധന നടക്കുന്നതുകൊണ്ടാണ് രോഗബാധിതരുടെ എണ്ണം കൂടുതലുള്ളതെന്ന വാദം ലോകാരോഗ്യ സംഘടന അടിയന്തര വിഭാഗം തലവൻ ഡോക്ടർ മൈക്കൽ റെയാൻ നിഷേധിച്ചു. കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടനം രാജ്യത്തിനകത്തുള്ളവർക്ക് മാത്രമായിരിക്കുമെന്ന് സൌദി അറേബ്യ. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇത്തവണ തീർത്ഥാടനത്തിനായി ആളുകൾ സൌദിയിലെത്താൻ അനുവദിക്കില്ല. സൌദിയിലെ ഹജ്ജ് ഉംറ മന്ത്രാലയമാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. കേരളത്തിൽ ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ട പ്രീ പ്രൈമറി മുതൽ 8 ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഭക്ഷ്യകിറ്റ് നൽകും. മധ്യവേനൽ അവധിക്കാലത്തേക്കുള്ള ഫുഡ് സെക്യൂരിറ്റി അലവൻസായാണ് ഭക്ഷ്യകിറ്റ് നൽകുക. രാജ്യത്ത് ഇന്ധനവിലയിൽ ഇന്നും വർധന. പെട്രോൾ വില ലിറ്ററിന് 19 പൈസയും ഡീസൽ വില ലിറ്ററിന് 52 പൈസയുമാണ് വർദ്ധിച്ചത്. തുടർച്ചയായ 17 ദിവസമാണ് ഇന്ധനവിലയിൽ വർധന രേഖപ്പെടുത്തുന്നത്. പ്രധാന വാർത്തകൾ വീണ്ടും. ലഡാക്കിലെ സംഘർഷം ലഘൂകരിക്കാൻ ചേർന്ന ഇന്ത്യ ചൈന സൈനികോദ്യോഗസ്ഥരുടെ ചർച്ച 11 മണിക്കൂറിലധികം നീണ്ടു. രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് റഷ്യയിൽ. നയതന്ത്ര പ്രതിരോധ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കാൻ ചർച്ച.
രാജ്യത്ത് കോവിഡ് സ്ഥിരീകരിച്ചവരുടെ എണ്ണം 4.25 ലക്ഷം. തമിഴ്നാട്ടിൽ രോഗബാധിതരുടെ എണ്ണം 62,000 കഴിഞ്ഞു. കേരളത്തിൽ കോവിഡ് ബാധിച്ച് ചികിത്സയിലുള്ളത് 1,540 പേർ. തിരുവനന്തപുരത്ത് നിയന്ത്രണങ്ങൾ ശക്തമാക്കും. ലോകത്ത് കോവിഡ് സ്ഥിരീകരിച്ചവരുടെ എണ്ണം 91 ലക്ഷം. ഡെക്സാ മെത്തസോണിന്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കണമെന്ന് ലോകാരോഗ്യ സംഘടന. ഇത്തവണത്തെ ഹജ്ജ് തീർത്ഥാടനം സൌദിയിലുള്ളവർക്ക് മാത്രം. വാർത്തകൾ കഴിഞ്ഞു. ഈ നിലയത്തിൽ നിന്നുള്ള വാർത്താ പ്രക്ഷേപണം ഇനി ഉച്ചയ്ക്ക് 12:30.